ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഒണിയൻ ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ കണ്ടു നോക്കാം. ഒണിയൻ ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് ഒണിയനാണ് എടുത്തിട്ടുള്ളത്. വൈറ്റ് ഒണിയൻ ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഡെയിലി യൂസ് ചെയ്യുന്ന സവാള എടുത്താലും മതി. എന്നാലും വൈറ്റ് ഒണിയൻ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒണിയൻ ഡ്രിങ്ക്സ് ഉണ്ടാക്കേണ്ടത്. ഇനി ഈ ഒണിയൻ തൊലിയൊക്കെ കളഞ്ഞ് ഒരു മീഡിയം സ്ലൈസ് ആക്കി എടുക്കണം. എന്നിട്ട് ഓരോ റിങ്സും സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഈ ഒണിയൻ്റെ വലിയ റിങ്സും ചെറിയ റിങ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എല്ലാ റിങ്സും എടുത്ത് ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാ റിങ്സും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/2 കപ്പ് ഓൾ പർപ്പസ് ഫ്ലോർ ഇട്ട് കൊടുക്കാം. കോൺഫ്ലോർ ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. റൈസ് ഫ്ലോറും ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഹോട്ട് പാപ്രിക്ക പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്. വേണമെങ്കിൽ ചില്ലി പൗഡറൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിലേക്ക് സോൾട്ട് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഒണിയൻ റിങ്സ് ഫ്രൈ ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് സോൾട്ട് സ്പ്രിങ്കിൾ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് സോൾട്ട് ഇട്ട് കൊടുക്കുന്നില്ല. എല്ലാം കൂടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു തിക്ക് ബാറ്ററാക്കി എടുക്കാം. ഇപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ ഒണിയൻ റിങ്സും എടുത്ത് ഈ ബാറ്ററിലൊന്ന് ഡ്രോപ്പ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഈ ഒണിയൻ റിങ്സ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. ബ്രെഡ് ക്രംസ് ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ബ്രെഡ് എടുത്ത് 2 സൈഡും ഒന്ന് ടോസ്റ്റ് ചെയ്ത് നന്നായി ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി ഓരോ ഒണിയൻ റിങ്സ് എടുത്ത് ഈ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ എല്ലാം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ ഒണിയൻ റിങ്സ് എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ചൂടാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ
ഓണിയൻ റിങ്സ് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒരു മീഡിയം ചൂടാവുമ്പോൾ തന്നെ നമുക്ക് ഈ ഓരോ ഓണിയൻ റിങ്സും അതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയി കഴിഞ്ഞാൽ അത് ഡ്രെയിൻ ചെയ്തെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് സോൾട്ട് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് ഇത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം.